ഹരേ കൃഷ്ണ, പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീ വിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാ കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജി അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഓൺ ചെയ്യുക. ഹരേ കൃഷ്ണ, എല്ലാവരും വീഡിയോ ഓഫാണ്. ഹരേ കൃഷ്ണ പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ, വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് എത്രാമത്തെ ശ്ലോകം വരെ എടുത്തത്? 10-ല് 10-ൽ എത്ര വരെ എടുത്തത്? മറന്നുപോയോ? 10-ാം അധ്യായം എടുത്തിരുന്നത് നമ്മള്? 10-ല് 12, 13 എടുക്കണം. 12, 13 ആയിട്ടില്ല, അത് കൂടുതലായില്ല ആയില്ലേ? ഇതൊക്കെ എടുത്തല്ലേ നമ്മള് ഉത്തരന്റെ ഒക്കെ പറഞ്ഞാണല്ല. ഏതാ ഓർമ്മയില്ലേ? ആരും നോട്ട് ചെയ്തില്ലേ? ജബയജ്ഞോസ്മി എന്റെ മാതാജി അതാ പറഞ്ഞത്. 27, 28 വരെയാണ് എന്റെ ഓർമ്മ വരുന്നത്. ഓർമ്മയുണ്ടാ? ആ, അതെന്നെയാണ് 28ഓളം വന്നെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഏകദേശം അത്ര വന്നിട്ടുണ്ട്. അത് വേറെ ആരെങ്കിലും ഓർമ്മ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. അത് നോട്ട് ചെയ്തിട്ടില്ലേ? നോട്ട് ചെയ്യണം കേട്ടോ, ഞാനും വിട്ടുപോകണം. ഞാൻ നിങ്ങൾ നോട്ട് ചെയ്യുന്ന വിചാരിച്ചിട്ട് ഞാൻ. പിന്നെ എക്സാമിന്റെ റിസൾട്ട് ഇപ്പൊ നമ്മൾ എക്സാം എഴുതിന്റെ റിസൾട്ട് അറ്റൻഡൻസ് ഒക്കെ വെച്ചിട്ടുള്ളത് നമ്മൾ കംപ്ലീറ്റ് ഇപ്പൊ ഇടും ഗ്രൂപ്പിൽ. മാതാജിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, കൃഷ്ണവേണി മാതാജിക്ക്. അപ്പൊ അതിൽ കിട്ടും. അതിൽ ചെറിയ നിങ്ങൾ എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം എല്ലാവരും. കാരണം പേപ്പറിന്റെ ഉള്ളിലും കറക്റ്റ് പേര് എഴുതണം. നമ്മൾ അയക്കേണ്ട ഫയലിലും പേര് എഴുതണം. ഇനിഷ്യേറ്റഡ് ഉണ്ടെങ്കിൽ ഇനിഷ്യേറ്റഡ് നെയിം മാത്രം എഴുതാം. ഒരെണ്ണത്തിന് ഇനിഷ്യേറ്റഡ്, ഒരെണ്ണത്തിന് നമ്മളെ സാധാ പേര് എഴുതരുത്. അപ്പൊ കൺഫ്യൂസ് ആവത്. അപ്പൊ 2 കാര്യം ശ്രദ്ധിക്കണം. ഒന്ന് എന്ന് പറഞ്ഞത് പേപ്പറിന്റെ ഉള്ളിൽ എന്തായാലും പേരുണ്ടാവണം. 2, അയക്കണ ഫയലിന്റെ പേരും അത് തന്നെ ആയിരിക്കണം. 3 എന്ന് പറഞ്ഞ് ഇനിഷ്യേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഇനിഷ്യേറ്റഡ് പേര് എഴുതണം, വേറെ പേര് എഴുതരുത്.
ഈ 3 കാര്യം ശ്രദ്ധിക്കണം. എനിക്ക് അതാണ് ഡൗട്ട് വന്നത്. അപ്പൊ അത് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് പറയാം. പറഞ്ഞില്ലേ സിദ്ധി രൂപ രോഹിണി ദാസി മാതാജി ഉണ്ടാ വന്നിട്ടുണ്ടെന്ന്? ശ്രീരഞ്ജിനി മാതാജി വന്നിട്ടുണ്ടോ? ഉണ്ട്. ഹരേ കൃഷ്ണ. ആ മാതാജി അയച്ചിട്ടുള്ളായിരുന്നില്ലേ ബുക്ക്, ഓപ്പൺ ബുക്ക് രണ്ടും? അയച്ചതാണ്. ഞാൻ ഇന്ന് ഒന്നുകൂടെ അയച്ചിട്ടുണ്ട്. ഓക്കെ. അത് നമ്മളിതിൽ വന്നിട്ടില്ല. ഞാനത് മാതാജിനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീരഞ്ജിനി മാതാജി, അതുപോലെ തന്നെ ഗീതാസി മാതാജി ഉണ്ടാ? ഹരേ കൃഷ്ണ പ്രഭു, ഞാനും അയച്ചതാണ്. ഞാൻ ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏപ്രിൽ 20-ന് 26-നുമായിട്ട് അയച്ചിട്ടുണ്ട്. ഓക്കെ, അതിൽ ഓപ്പൺ ബുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണത്തിന്റെ കിട്ടാഞ്ഞത് അതെന്താണെന്ന് അറിയില്ല. മാതാജിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെക്ക് ചെയ്യാൻ. ഓക്കെ ഹരേകൃഷ്ണ പ്രഭു, ക്ലോസ് ബുക്കിന്റെയും കിട്ടിയോന്ന് അപ്പൊ ഒന്ന് അന്വേഷിച്ചു. ബാക്കിയൊക്കെ ക്ലിയറാ, ഇത് മാത്രമേ ഉള്ളൂ. ഓപ്പൺ ബുക്ക്, ക്ലോസ് ബാക്കിയൊക്കെ റെഡിയാ. അപ്പൊ പേപ്പർ മാർക്ക് കംപ്ലീറ്റ് കമ്പൈൽ ചെയ്യുന്ന സമയത്ത് ബാക്കിയൊക്കെ ആയി. അപ്പൊ ഗീതാസി മാതാജിയുടെ ഓപ്പൺ ബുക്കിന്റെ മാർക്ക് വന്നില്ല. അപ്പൊ അതെനിക്ക് ഡൗട്ട് വന്നത്. അതേപോലെ തന്നെ മാതാജിയുടെ ഓപ്പൺ ബുക്കിന്റെ 1ഉം 2ഉം വന്നില്ല. ശ്രീരഞ്ജിനി മാതാജി ഉണ്ടാ? ഇല്ലല്ല. ഉണ്ട്. ഞാൻ അയച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ അയച്ചു. ഓക്കെ, കുഴപ്പമില്ല. സിദ്ധി രൂപ രോഹിണി ദേവിദാസി മാതാജി ഉണ്ടാ? ഇല്ല. ഈ 3 പേരും ചെറിയ ഡൗട്ട് വന്നു. ഓക്കെ, അതൊന്നുകൂടി ചെക്ക് ചെയ്തിട്ട് 2 ദിവസത്തിനുള്ളിൽ പേപ്പർ നമുക്ക് അനൗൺസ്മെന്റ് ചെയ്യാം നമ്മളെ മാർക്ക്. ഹരേകൃഷ്ണ പ്രഭു, ഞാൻ ശ്രീരഞ്ജനിയാണ്. ഞാൻ ഈ സെയിം അഡ്രസ്സിലാണ് ക്ലോസ് ബുക്ക് അയച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്തെങ്കിലും മിസ്സിംഗ് എന്തെങ്കിലും ആയിരിക്കും. ഞാൻ നോക്കട്ടെ, ഒന്നും കൂടെ ക്ലോസ് ചെക്ക് ചെയ്യാം. അത് മാതാജിയോടും പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി എടുക്കാം. ഞാനത് കൺഫേം ചെയ്യാൻ വേണ്ടിയാ. ഓക്കെ, ഇന്നലെ വീണ്ടും അയച്ചിട്ടുണ്ട് പ്രഭു. ശരി. അതൊന്ന് ചെക്ക് ചെയ്യാം ഒന്നും കൂടെ. ഞാൻ ഇന്ന് അയച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ചെയ്യുമ്പോഴെപ്പോഴും നമ്മള് മാർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇനിഷ്യേറ്റ് നെയിം തന്നെ എഴുതാം. ഫയലിന്റെ പേരും ഇനിഷ്യേറ്റ് പേര് എഴുതാം. നമ്മൾ വേറെ ഫയൽ എഴുതരുത്. രണ്ടാമത് പേപ്പറിന്റെ ഉള്ളിൽ നമ്മൾ മുകളില് നമ്മളെ പേര് എഴുതാം. പിന്നെ ഇനിഷ്യേറ്റഡ് ആണെങ്കിൽ ഇനിഷ്യേറ്റഡ് പേരിൽ കൂടെ മാത്രം ഇനി ഏതൊരു കറസ്പോണ്ടൻസ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനിഷ്യേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാ കമ്മ്യൂണിക്കേഷനും ഇനിഷ്യേറ്റ് നെയിമിലായിരിക്കും. നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ ഇസ്കോണായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു കാര്യം പേരും ഇനിഷ്യേറ്റ് നെയിമിലായിരിക്കണം. അപ്പൊ വേറെ പേര് നമ്മൾ അതോടുകൂടി കഴിഞ്ഞു. അപ്പൊ അത് വളരെ മറ്റുള്ള പബ്ലിക് പോലല്ല. നമ്മൾ ഇവിടെ വരുമ്പോൾ എന്തായാലും നമ്മൾ ഇനിഷ്യേറ്റ് നമ്മൾ അത്ര ഇതായിട്ട് നമുക്ക് ഇനിഷ്യേറ്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അതിനോടൊരു വാല്യൂ നമ്മൾ കൊടുക്കണം. ഹരേകൃഷ്ണ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, അപ്പൊ ഞാനിത് കൺഫേം ആയി കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ മാതാജിക്ക് മാർക്ക് കൊടുക്കുക. അപ്പൊ പിന്നെ മാതാജി പറഞ്ഞുതരും. കൃഷ്ണവേദി മാതാജി ഉണ്ടാന്ന്? ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി, അപ്പൊ ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഇട്ടായിരുന്നു. ഇതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ മാർക്ക് ലിസ്റ്റ് ഒന്ന്. പിന്നെ എല്ലാവരും അറ്റൻഡൻസ് മസ്റ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം അറ്റൻഡൻസിന്റെ കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ടായിരുന്നു. ഞാൻ കമ്പൈൽ ചെയ്യുമ്പോ മസ്റ്റ് അറ്റൻഡൻസ് ഇട്ടിരിക്കണം എല്ലാവരും കയറിയിട്ട്. അപ്പൊ അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാതാജിനോട് ചോദിക്കാം, അല്ല എന്നോട് ചോദിക്കാൻ. മസ്റ്റ് അറ്റൻഡൻസ് മസ്റ്റ് ആണ്. നമ്മളിത് അപ്ലോഡ് ചെയ്യണതാണ്. അവന് ഏറ്റവും പ്രശ്നം. ആരെങ്കിലും 4 കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സർട്ടിഫിക്കറ്റിന് തന്നെ വാലിഡ് ഇല്ലാത്ത പോലെ മാറും. അപ്പൊ അത് ഇഷ്യൂ ആണ്. കാരണം ഇത് നേരിട്ട് അമ്പലത്തിൽ നിന്ന് മയപ്പൂരിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളെ ഡോക്യുമെന്റ് കംപ്ലീറ്റ് അതിൽ കയറി കിടക്കും. നമ്മൾ ചെയ്ത പേപ്പറുകൾ കംപ്ലീറ്റ് അപ്ലോഡ് ചെയ്തിടുന്നതാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതെല്ലാവരും സീരിയസ് ആയിട്ട് തന്നെ പരീക്ഷ എഴുതണം. സീരിയസ് ആയിട്ട് അറ്റൻഡൻസ് എടുക്കണം. സീരിയസ് ആയിട്ട് തന്നെ നമ്മളെ സാധന ചാർട്ടും ഫില്ല് ചെയ്യണം. സാധന ചാർട്ടിന്റെ മാർക്ക് നമുക്ക് അറിയാലോ. സാധനയ്ക്ക് ഇത്ര മാർക്ക് ഉണ്ട്, അറ്റൻഡൻസിന് ഇത്ര മാർക്ക് ഉണ്ട്, അറ്റൻഡൻസിന് പിന്നെ ഏതാണ് ഓപ്പൺ ബുക്കിന് ഇത്ര മാർക്ക് ഉണ്ട്, ക്ലോസ്ഡ് ബുക്കിന് ഇത്ര മാർക്ക് ഉണ്ട്. ഈ എല്ലാ മാർക്കും കമ്പൈൽ ചെയ്തിട്ട് നമ്മൾ ടോട്ടൽ മാർക്ക് വരുന്നു. അപ്പൊ അതിലേതെങ്കിലും ഒരെണ്ണം മിസ്സായി കഴിഞ്ഞപ്പോൾ സപ്പോസ് ഒരു ഓപ്പൺ ബുക്ക് ഒരെണ്ണം വിട്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് വളരെ വേരിയേഷൻ വരും. ഓപ്പൺ ബുക്കിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ അത് ഇങ്ങനെ ഞാനതൊന്ന് കൺഫേം ചെയ്തത്. അറ്റൻഡൻസ് ഇനി വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭയങ്കര മാർക്ക് വലിയ വേരിയേഷൻ വരും. ഒരാൾക്ക് 150 ആണെങ്കിൽ ഒരാൾക്ക് 120 ആവും, ഒരാൾക്ക് 90 ആവും. അത്രയും വേരിയേഷൻസ് ഒക്കെ വരും. അപ്പൊ അറ്റൻഡ് ചെയ്യാനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അത് മിസ് ചെയ്യരുത്. ഹരേകൃഷ്ണ. ഇപ്പൊ നമ്മൾ 28ാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നത് ചെന്ന് വായിച്ചോളൂ. അപ്പൊ മാതാജി പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം. കൃഷ്ണ മാതാജി, പിന്നെ അറ്റൻഡൻസ് കുറയുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചൊന്ന് കൺഫേം ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് 3-4 ദിവസം ക്ലാസ്സുകൾ കയറാതിരിക്കണമെങ്കിൽ പിന്നെ അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കും. പിന്നെ നമ്മൾ അങ്ങനെ നമ്മുടെ ഡോക്യുമെന്റിന് തന്നെ അവരെ മാറ്റാം. ചിലവര്
ആ ചിലര് സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അവരുടെ ഡോക്യുമെന്റേഷൻ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാന് ഒരു 3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരാണ് ഒഴിഞ്ഞു പോയത്. ഓക്കെ ഓക്കെ ശരി, അവരെ ഞാൻ ഡിലീറ്റ് ചെയ്തോണ്ട് മാതാജി പറഞ്ഞ പേര്. ഓക്കെ ശരി, ബാക്കിയുള്ളവര് ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 28ാമത്തെ ശ്ലോകം വായിക്കാം. ആരാ വായിക്കുന്ന വെച്ച് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കുമുദ മാതാജി ഒന്ന് പറഞ്ഞു ചെയ്യാമോ? ആര് 28ാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നത്? 10-28. ആ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നാളെ ഞാൻ വായിക്കാം കേട്ടാ പ്രഭുജി. നാളെ ഞാൻ വായിക്കാം കേട്ടാ പ്രഭുജി. അത് കുഴപ്പമില്ല, എല്ലാരും വായിക്കണം. അല്ല നേരത്തെ പറഞ്ഞ നാളെ വായിക്കാം. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ടൈം ആണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പ്രഭുവിന്റെ കാര്യം അറിയാം, കുഴപ്പമുള്ളതല്ല. ആരാ വായിക്കുന്നത്? വേഗം വായിച്ചു പോകും, ടൈം വെറുതെ വേസ്റ്റ് ആവും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആയുദ്ധാനാമഹം വജ്രം ധേനുനാമസ്മി കാമധുഗ് പ്രജന്യാചാസ്മി കന്ദർഭ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നലും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമുക്ക് വിഭൂതി യോഗം എന്ന് പറഞ്ഞത് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഇപ്പൊ ആയുധങ്ങളിൽ വജ്രം അങ്ങനെയൊക്കെ പറയുന്നതാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇത്തിരി സ്പീഡിൽ പോകുന്നതാണ് വിഭൂതി. അതൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഇതിൽ ഈ 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആയുധം വജ്രം ധേനുനാസ്മി കാമധുക് പ്രജന്നാസ്മി കന്ദർപ്പ സർപ്പണാസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നലും, പശുക്കളിൽ വെച്ച് സുരഭിയും, ജനഹേതുക്കളിൽ വെച്ച് കാമധേനു, സർപ്പങ്ങളിൽ വെച്ച് വാസുകിയുമാകുന്നു എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് അത് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. ആയുധങ്ങളിൽ വെച്ചെന്ന് പറയുമ്പോ വജ്രാണ്. അതേപോലെ തന്നെ ജനനഹേതുക്കൾ എന്ന് പറയുമ്പോ കാമദേവനായി, സർപ്പങ്ങളിൽ വാസുകിയായി, പശുക്കളിൽ സുരഭി. ഇങ്ങനെ 3ആണ്. അപ്പൊ സുരഭി പശുക്കൾ എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു ആത്മീയ ലോകത്തുള്ളത് അല്ലെ. ഭഗവാന്റെ ആ പശുക്കളുടെ പേരാണ് സുരഭി പശു എന്ന് പറയുന്നത്. അതെപ്പോഴും പാൽച്ചെടുത്തുന്ന പശുക്കളാണ്, അതിന് സുരഭി പശുക്കൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം വാസുകി. അതിനെ മുന്നേ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മയുണ്ടോ നമുക്ക്? നാഗങ്ങളിൽ ആരാണ് ഭഗവാൻ? നാഗങ്ങളിൽ ആരാണ്? അനന്തൻ. പിന്നെ സർപ്പങ്ങളിൽ എന്താണ് പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് വാസുകി. ഓക്കെ, അപ്പൊ അത് നമ്മൾ രണ്ടാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ സർപ്പങ്ങളിൽ വാസുകിയും നാഗങ്ങളിൽ അനന്തനും. അപ്പൊ അനന്തൻ എന്ന് പറഞ്ഞ നാഗം എന്ന് പറയുമ്പോള് നിങ്ങൾക്ക് ആരെങ്കിലും അതിനെ പറ്റി പറയാം, എന്താണ് നാഗങ്ങളും സർപ്പങ്ങളും തമ്മിലുള്ള വ്യത്യാസം? ഓരോരുത്തർ പറയുന്നുണ്ട് സർപ്പങ്ങളിൽ വാസുകി എന്ന് പറയുന്നുണ്ട്, നാഗങ്ങളിൽ എന്താ പറയുന്നത്? അനന്തൻ എന്ന് പറയുന്നുണ്ട്. നാഗങ്ങൾക്ക് അനേകം ഫണങ്ങളുണ്ട്, സർപ്പങ്ങൾക്ക് ഒറ്റ ഫണമുള്ളൂ. സർപ്പങ്ങൾക്ക് ഒറ്റ ഫണമുള്ളൂ. പിന്നെ നാഗങ്ങൾ എന്ന് പറയുമ്പോ കുറച്ചും കൂടെ ആത്മീയ അങ്ങനത്തെ ലെവലിൽ കുറച്ചും കൂടെ കൂട്ടണാണ്. ഭൗതികതയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സർപ്പങ്ങൾ എന്ന് പറയും. അങ്ങനെ കൂടെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട് അതില്. അടുത്ത 29ാമത്തെ. ഹരേ കൃഷ്ണ. അനന്തജാസ്മി നാഗാനാം വരുണോ യാത സാമഹം പിതൃണാമര്യമാജാസ്മി യമാ സംയം മദാമഹം. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ, ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അനന്താസ്മി നാഗാനം വരുണോ യഥാ സമാഹം പൃഥ്ണാമ ആര്യമ ജാസ്മി യമ സംഹിത തമാഹം. അനേക ഫണങ്ങളുടെ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ, ജലജീവികളിൽ വരുണൻ, പൃഥുക്കളിൽ ആര്യമാവ്, ശിഷ്യകരിൽ മൃത്യുദേവനായ യമനും. അപ്പൊ അത് നമുക്ക് കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞാണ് അനന്തൻ എന്ന് പറയുമ്പോൾ നാഗങ്ങളിൽ അനന്തനാണ്, പിന്നെ ജലജീവികളിൽ വരുണൻ, പൃഥുക്കളിൽ ആര്യമാവ്, ശിഷ്യരിൽ മൃത്യുദേവനായ യമൻ. അപ്പൊ യമൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ്. അതാണ് നമ്മൾ അതിന് മനസ്സിലാക്കേണ്ടത്. പൃഥ്വികളുടേതായ ലോകത്തിൽ കൃഷ്ണന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന ആര്യമാവാണ്. അപ്പൊ പൃഥ്വിലോകത്തിൽ എന്താണ്? അനവധി അവിടെ ഉണ്ടാവും, അനവധി ഇതുപോലെ തന്നെ ആ പൃഥ്വിലോകത്തുള്ള ജീവാത്മാക്കൾ ഉണ്ടാവും അല്ലെ. ഓരോ ലോകത്തിനും ഓരോ പല ടൈപ്പുള്ള ജീവാത്മാക്കൾ. സൂര്യലോകത്തിലുണ്ടെങ്കിൽ സൂര്യലോകത്തിലും ജീവാത്മാക്കളുണ്ട്, അഗ്നിലോകത്തിനും ജീവാത്മാക്കളുണ്ട്, പൃഥ്വിലോകത്തിലും ജീവാത്മാക്കളുണ്ട്. അപ്പൊ ആ പൃഥ്വിലോകത്തിലുള്ള ജീവാത്മാക്കളിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളതാണ് ആര്യമാവ്, അത് ഞാനാകുന്നു എന്ന് പറഞ്ഞത്. പിന്നെ
യമന്റെ നമുക്കറിയാം അല്ലെ, നമുക്ക് മരണദേവത എന്ന് നമുക്ക് പറയാം, അത് ഞാനാണ്. അപ്പൊ ഭഗവാൻ അതിന് പറഞ്ഞു മരണസമയത്ത് നിരീശ്വരവാദികളോട് പറഞ്ഞത് എന്താണ്, മരണസമയത്ത് ഞാൻ യമദേവനായിട്ട് വരുന്ന പറയുന്നത്. അടുത്ത 30ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. പ്രഹ്ലാദാചാസ്മി ദൈത്യാനാം കാലാകലയതാമഹം മൃഗാണാം മൃഗേന്ദ്രോഹം വൈനദേയശ്ച പക്ഷിണാം. ദൈത്യമാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പ്രഹ്ലാദാസ്മി ദൈത്യാനാം കാലം കലയതാമഹ മൃഗാണം ച മൃഗദ്രോഹം വൈനത്തേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവന് കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ദൈത്യന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ഭക്തി പ്രഹ്ലാദനാണ്. അതേപോലെ തന്നെ കാലം സഞ്ചരിച്ചുകൊണ്ടിരിക്കണം അല്ലെ, കാലം അത് ഞാനാകുന്നു. വന്യമൃഗങ്ങളിൽ സിംഹം. അപ്പൊ എല്ലാത്തിനെ പറ്റി ഒന്നുകൂടെ അത് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നമുക്കറിയാം തിഥിയുടെയും അദിതിയുടെ തിഥിയും അദിതിയും സഹോദരിമാരാണ്. അദിതിയുടെ മക്കളെ ആദിത്യരെന്നും തിഥിയുടെ മക്കളെ ദൈത്യരെന്നും പറയുന്നു. അപ്പൊ ശരിക്കും തിഥിയും അദിതിയും എന്ന് പറഞ്ഞ സഹോദരിമാര്, അവരെ പുത്രന്മാരാണ് ഇവർ രണ്ടുപേരും. ആര്? ദൈത്യരും അതേപോലെ തന്നെ ആദിത്യരും. തിഥിയും ദൈത്യരും അതേപോലെ തന്നെ ദേവന്മാരും. ഓക്കെ, അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. പവനാപവദാമസ്മി രാമാശസ്ത്രഭൃതാമഹം ദശാനാം നഗരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവും അത്രേ സ്രാവ്. ഇതും കൃഷ്ണന്റെ പ്രതിനിധി തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പവനാസ്മി രാമശസ്ത്രഭൃതാമഹം ജ്യേഷ്ഠാണം മകരജാസ്മി സ്രോതാസ്മി ജാഹ്നവി. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയത് മനുഷ്യർക്ക് ആപൽക്കരവും മാത്രം സ്രാവ്. ഇത് കൃഷ്ണന്റെ പ്രതിനിധിയാണ്. അപ്പൊ അത് പറയുന്നത് ഇത് തന്നെ എന്താ പറയുന്നത്, ജലജന്തുക്കളില് സ്രാവ് എന്നുള്ള രീതിയിൽ അത് പറഞ്ഞു തരാണ്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. സർഗാണാമാതിരന്തശ്ച മദ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാവിദ്യാനാം വാദ പ്രവദാമഹം. സൃഷ്ടിയുടെ ആദിമധ്യാവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർമ്മണയ സത്യവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർഗാണമാതിരം ധനം ചേവഹം അർജുന ആധ്യാത്മവിദ്യാനം വാദപ്രവർത്തതാമഹം. സൃഷ്ടിയുടെ അന്തിമ അവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങൾ അധ്യാത്മശാസ്ത്രം തർക്കശാസ്ത്രം നിർണയ സത്യവുമാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് ഇത് തന്നെ. സൃഷ്ടി നമുക്ക് അതൊക്കെ അറിയാം, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സൃഷ്ടിയുടെ ആദ്യമോ അവസാനം ഭഗവാനിൽ നിന്ന് സൃഷ്ടി സിദ്ധി സംഹാരമൊക്കെ ഭഗവാന്റെയാണ്. ശാസ്ത്രങ്ങളെ ഏറ്റവും ടോപ്പുള്ള അധ്യാത്മശാസ്ത്രം എന്ന് അറിയാം. ആത്മീയ ശാസ്ത്രമാണ് ഏറ്റവും ടോപ്പ്. അതാണ് ശാസ്ത്രങ്ങൾ ആത്മീയ ശാസ്ത്രം. തർക്കശാസ്ത്ര നിർണയ സത്യവുമാണ്. സത്യം അത് നിർണയിക്കുന്നത്, തർക്കം വരുമ്പോൾ അത് സത്യം നിർണയിക്കുന്നത് അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. പിന്നെ വേദവിജ്ഞാന ഗ്രന്ഥങ്ങൾ 14 എണ്ണം ഉണ്ട് വന്നു. 4 വേദങ്ങൾ, അവയുടെ അംഗങ്ങൾ, വേദസൂത്രം, പുരാണങ്ങൾ എന്നിവയെ ഇവയിൽ അധ്യാത്മ വിദ്യയിൽ അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മളെ വേദശാസ്ത്രങ്ങളെ പറ്റി പറയണതാണ്. അതിൽ വേദശാസ്ത്രങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശാസ്ത്രമാണ് ആത്മീയ ശാസ്ത്രം, അധ്യാത്മ ശാസ്ത്രം. അത് ഞാനാകുന്നു. അപ്പൊ കുറെ ശാസ്ത്രങ്ങളുണ്ട്, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് അധ്യാത്മ ശാസ്ത്രം, അത് ഞാനാകുന്ന പറയുന്നത്. അടുത്ത ശ്ലോകം 33. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വോ സാമാസികസ്യ ജ അഹമേവാക്ഷയ കാലോ ദാദാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് അക്ഷരാണമകരോസ്മി ദ്വന്ദ്വ സമാസികസ്യ ജ അഹമേവാക്ഷയ കാലോ ദാദാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താവിൽ ബ്രഹ്മാവുമാണ് ഞാൻ. ഭഗവാന്റെ വിഭൂതി ഓരോന്ന് പറഞ്ഞു തരാണ്. അപ്പൊ നമുക്കറിയാം, സംസ്കൃത അക്ഷരമായാലും 1ാമത്തെ അക്ഷരമാണ് അകാരം. വൈദ്യസാഹിത്യത്തിൽ നിന്ന് അത് വൈദ്യസാഹിത്യം അതിൽ നിന്ന് ആരംഭിക്കും. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ശബ്ദമാണ് അകാരം. അതാണ് പറഞ്ഞത് ഞാനാകുന്നു പറയുന്നത്. പിന്നെ
ദ്വന്ദ്വ സമാസങ്ങൾ. ദ്വന്ദ്വ സമാസങ്ങള് സംസ്കൃതത്തിലുണ്ട്. ദ്വന്ദ്വ സമാസങ്ങൾ ഉദാഹരണം രാമകൃഷ്ണ. ഇത് രാമകൃഷ്ണ എന്നീ പദങ്ങൾ ഏകീകരിക്കുന്നത് കൊണ്ടാണ് ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞത്. അപ്പൊ അത് ഞാനാണ്. പിന്നെ എല്ലാ കൊലയാളികളിൽ വെച്ച് ഏറ്റവും പ്രധാനം കാലത്തിനാണ്. കാരണം അത് എല്ലാത്തിനും ഹനിക്കുന്നു. കാലം കൃഷ്ണന്റെ പ്രതി പുരുഷനാണ്. കാലക്രമേണ അഗ്നിപ്രളയം ഉണ്ടാവും, എല്ലാതും നശിപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാം ഒരു കാലം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലെ. അതില് പിന്നെ സൃഷ്ടി ഉണ്ടാവും, സ്ഥിതി ഉണ്ടാവും, സംഹാരം ഉണ്ടാവും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാനാകുന്നു. അനാവസാനമായ കാലവും ഞാനാകുന്നു. അപ്പൊ ദ്വന്ദ്വ സമാസങ്ങൾ അതിന് രാമകൃഷ്ണ അതും ഞാനാകുന്ന പറയുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് ഇത്രയും നമുക്ക് ഇതിന്നൊക്കെ പോയിന്റ് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇത്രേ ഉള്ളൂ. എവിടെയാണ് ഒരു യൂണീക്നെസ്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തം, അത് ഭഗവാനാണ് എന്നുള്ള ചിന്താഗതി നമ്മളിലേക്ക് വരണം. അല്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യം കൂടുതലുണ്ടാവും അവിടെ. അതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളത്. അടുത്ത ശ്ലോകം 34. മൃത്യു സർവഹരാശ്ചാഹ ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതി മേധാ ധൃതിക്ഷമാ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മൃത്തി സർവഹര ജസ്ന ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി സീർവഗച്നാരീണാം സ്മൃതിത്തോർമേദൃശമാം. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനം സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവ ഞാനാണ്. അപ്പൊ അത് നമുക്കറിയാവുന്ന കൂടുതൽ ഡീറ്റെയിൽ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അടുത്ത ശ്ലോകം വായിച്ചോളൂ. 35. ഹരേ കൃഷ്ണ. ബൃഹസ്സാമാ തഥാ സാമ്നാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസ്സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ബൃഹസ്സാമ തദസ്മാനം ഗായത്രി ഛന്ദസാമഹമാസാനം മാർഗശീർഷോഹം ഋതൂനാം കുസുമാരക. സാമ വേദസൂത്രങ്ങൾ ബൃഹസ്മാവും ഛന്ദസ്സുകൾ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങൾ മാർഗശീർഷവും നവംബർ തൊട്ട് ഡിസംബർ വരെ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ അതിൽ പറയുന്നത് വിവിധ ദേവന്മാർ പാടിയ മനോഹരമായ ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ ആകർഷവും പാതിരവർ പാടുന്ന ഗീതമാണ് ബൃഹസ്മാവം. അപ്പൊ ഇത് അയ ഒരു ഇതിനെപ്പറ്റി പറഞ്ഞ സാമവേദത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സൂത്രങ്ങളിൽ ഒന്നാണ് ബൃഹസ്മാവം. അപ്പൊ അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. അതേപോലത്തെ നിയമ ബന്ധനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഗായത്രി മന്ത്രത്തിനാണ്. ശബ്ദാവതാരമായ ഗായത്രി മന്ത്രം എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഗായത്രി മന്ത്രത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ദ്യൂതം ജലയതാമസ്മി തേജസ്തേജസിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവദാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്സികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദ്രുതം ചലയദാസ്മി തേജസ്തേജസ്സിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവദാമഹം. അതിൽ പറഞ്ഞത് വഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകും. ജയവും സമുദ്രത്വം ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ നമുക്ക് ചൂതുമാർക്ക് വഞ്ചകന്മാർക്കുള്ളതാണ് അല്ലെ. അപ്പൊ അതിലൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന് പരമപുരുഷനെ കൃഷ്ണൻ മറ്റുള്ളവരെക്കാളും വഞ്ചകനാകാൻ കഴിയും. അതായത് ഭഗവാനെ നമുക്ക് പറ്റിക്കാൻ കഴിയില്ല, ഭഗവാനെ വഞ്ചിക്കാൻ നമുക്ക് കഴിയില്ല. ഭഗവാൻ വഞ്ചിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ എങ്ങനെയാണ് വഞ്ചിക്കണം നമുക്ക് മനസ്സിലാൻ പറ്റില്ല. ആ ഹിരണ്യകശിപിന്റെ കാര്യം മാത്രം എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ നമുക്കറിയാം അല്ലെ. അത് കാരണം ഭഗവാൻ എങ്ങനെയാണ് ഹിരണ്യകശിപിനെ നശിപ്പിച്ചതെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് വഞ്ചിക്കാൻ ഭഗവാൻ ഒരിക്കലും പറ്റില്ല. ഭഗവാൻ വഞ്ചിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. ഭഗവാനെ ഒരാളെ വഞ്ചിക്കണമെങ്കിൽ അദ്ദേഹത്തിന് വഞ്ചന കടന്നു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. ഭഗവാന്റെ മഹത്ത് മേഘമുഖമല്ല, സർവോത്മുഖമാണ് എന്നാ പറയുന്നത്. അപ്പൊ വഞ്ചനയെ പറ്റി പറയുമ്പോൾ അതാണ് ഭഗവാന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. ഭഗവാനെ വഞ്ചിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെ വഞ്ചിക്കണം നമുക്ക് പിടുത്തം കിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാം അപ്യഹം വ്യാസ കവീനാം ഉശനാ കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനം ധനഞ്ജയ മുനീനാമഹ്യം വ്യാസം കവീന മുസന കവി. ആദ്യം വിഷ്ണുകുലത്തിൽ വാസുദേവൻ. അപ്പൊ ഭഗവാന്റെ കുലത്തിന്റെ പേരാണ് വിഷ്ണുകുലം. അതാണ് അതില് വാസുദേവൻ, അതായത് വാസുദേവരുടെ മകൻ. അപ്പൊ ഭഗവാനെ തന്നെ വാസുദേവൻ എന്ന് പറയും നമ്മള്. പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉഷ്ണ കവിയുമാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഓരോരുത്തരെ പറ്റി പറയുന്ന അതിലേറ്റവും ഇതുള്ളത് ഞാനാണ്. അപ്പൊ അസുരന്മാരെ ഗുരുവിനാണ് ശുക്രാചാര്യൻ അല്ലെങ്കിൽ ഉഷ്ണ കവി എന്ന് പറയുന്നത്. അപ്പൊ ആദിമ പുരുഷനായ ഭഗവാന് കൃഷ്ണനെ ബലരാം, അതും നമുക്കറിയാതെ എനിക്കൊന്നും പോണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 38. ഹരേ കൃഷ്ണ. ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ജിഗീഷിതാം മൗനം ചൈവാമസ്മി ഗുഹ്യാനാം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിനു മുന്നേ ജസ്റ്റ് ഞാനിത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും സ്ലൈഡിൽ വന്നാറുണ്ടെന്ന് കാണിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ബലരാമൻ വരുന്നത്. ബലരാമിൽ നിന്നാണ് വാസുദേവൻ, സംഘർഷണ, അനിരുദ്ധൻ, പ്രത്യുപ്നം വരുന്നത്. ആ സംഘർഷണിൽ നിന്നാണ് നാരായണൻ വരുന്നത്. നാരായണൻ നിന്ന് വീണ്ടും വാസുദേവൻ, സംഘർഷണ, അനിരുദ്ധൻ, പ്രത്യുപ്നം വരും. ഈ സംഘർഷണിൽ നിന്നാണ് കാരണോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു. ഇതാണ് ജനറൽ ആയിട്ടുള്ള ഭഗവാന്റെ വിസ്ഥാനത്തെ പറ്റിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് കുറെ ലിങ്ക് ഉണ്ട് അതിന്. ഏറ്റവും ടോപ്പിലാണ് നമുക്ക് അറിയാതെ ബലരാമൻ. പിന്നെ ബലരാമനിൽ നിന്നാണ് വാസുദേവൻ സംഘർഷണമൊക്കെ വന്നാലും ആ സംഘർഷം വീണ്ടും നാരായണൻ, പിന്നെ ആ നാരായണൻ നിന്നാണ് വീണ്ടും സംഘർഷം വരുന്നത്. ആ സംഘർഷനിൽ നിന്നാണ് കാരണോദായ, ഗർഭോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു വരുന്നത്. പിന്നെ ഈ ശ്ലോകത്തിന്റെ ഒന്നുകൂടെ പറയാം. ദണ്ഡോ ദമയന്താസ്മി നീതിരസ്മി ജിഗീഷിതം മൗനം ജൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനദാവഹം. നിയമദ്രാഹ്യങ്ങൾ അടിച്ചേർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാകുന്നു. അത് നമുക്ക് മനസ്സിലാവും. അടിച്ചമർത്തുന്ന പദ്ധതികൾ ദണ്ഡം. അപ്പൊ തെറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷകൾ ലഭിച്ചിരിക്കും. അതാണ് അതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ദുഷ്കൃതികളെ അടിച്ചമർത്താൻ വിവിധ ഉപാധികളുണ്ട്. അവയിലേറ്റവും പ്രധാനം ദണ്ഡനമാണ്, ശിക്ഷ. അതാണ് അതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം 39. ഹരേ കൃഷ്ണ. യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനായത് സ്യാന്മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദിബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യജാപി സർവഭൂതാനം ബീജം തദഹമർജുന ന തസ്മസ്തി വിനയസ്മ്യ മത്മയാ ഭൂത ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെ ആദ്യ ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിലൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ അത് നമുക്ക് അറിയാവുന്നതല്ല. സ്റ്റാർട്ടിങ് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഈ ലോകം നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷദൂദേശദ പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നന്ദോസ്മി മമ ദിവ്യാന് വിഭൂതീനം പരന്തപ ഏഷം ദുദ്ദേശക്ത പ്രോക്ത വിഭൂതിർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിച്ചവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ ശക്തിനെ പറ്റി പറയുന്നത്, ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കടലിലെ തിരമാല പോലെ എന്നാ പറയുന്നത് അല്ലേ. അപ്പൊ അത്രയും വേള അനന്ത വിഭൂതികളും ഭഗവാനുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞതിന്റെ ഒരു സൂചന എന്താണ് വിഭൂതി എന്ന് നമുക്ക് ഭൗതിക ലോകത്തിൽ ഭഗവാൻ എങ്ങനെയാണ് വിഭൂതി പ്രദർശിപ്പിക്കുന്നത് നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രം. ചെറിയ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഭഗവാൻ പറയണുള്ളൂ. അതാണ് പറഞ്ഞത്. കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തുടങ്ങിയ അതിന് അവസാനം ഉണ്ടാവില്ല. ചെറിയൊരു സൂചന മാത്രമാണ് ഞാൻ വിഭൂതിയിലൂടെ പറഞ്ഞു തന്നെന്ന് പറയുന്നത്. അടുത്ത 41. ഹരേ കൃഷ്ണ. യത് വിഭൂതിമത് സത്വം ശ്രീമദോർജിതമേവ വാ ശ്രീമദൂർജിതമേവ വാ തത്തേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ യത് യത് വിഭൂതിമത് സ്വത്തം ശ്രീമദ്ദുർജിതമേവ വാ തത്തത് ഏവ വാ ഗച്ഛത്വം മാം തജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നാണ് ഈ ലോകം, അതായത് വിഭൂതിമത്തുമായിട്ടുള്ള സുന്ദരമായ ഏതൊരു സൃഷ്ടിക്കും ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നാണ് ഇതൊക്കെ ഉദിച്ചിട്ടുള്ളത്. അധ്യാത്മിക പറയുന്ന അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ ആധ്യാത്മിക ലോകത്തും ഭൗതിക ലോകത്തിലായാലും തേജസ്സുറ്റവും സുന്ദരമായ ഐശ്വപൂർണമായിട്ടുള്ളത് എന്തും ഭഗവത്ഭൂതിയുടെ ഒരു അംശ ആവിഷ്കാരമാണ്. അപ്പൊ ആത്മീയ ലോകത്തിലാണെങ്കിലും ഭൗതിക ലോകത്തിലാണ് എവിടെയാണെങ്കിലും ഭഗവാന്റെ ഒരു അംശമാണ് എല്ലാത്തരം ഐശ്വര്യങ്ങൾക്കുള്ള കാരണം. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. അഥവാ ബഹുനൈതേന കിം ജാതേന തവാർജുന വിഷ്ടാഭ്യാഹവിധം കൃഷ്ണം ഏകാംശേന സിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രം ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഇതിലും ക്ലിയർ കട്ട് ഭഗവാൻ പറഞ്ഞിട്ട് ഒരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തെ നിലനിർത്തി പോരുന്നത്. അപ്പൊ കൃഷ്ണന്റെ മഹാഭൂതി എന്നാൽ സൂര്യനെ പോലെ ഉഗ്ര തേജസ് ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം കഴിയാണ് നമ്മള്. ഇതില് വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഇത് പിന്നെ സിമ്പിൾ ആയിട്ട് വിഭൂതി ലോകത്തിൽ വലിയ നമുക്ക് ഇത് വരില്ല, അതാണ് ഞാൻ ഇത്തിരി സ്പീഡിൽ പോയത്. അത് ഒരു സെക്കൻഡ്, ഞാൻ സ്ലൈഡ് എടുത്തോട്ടെ. സെക്കൻഡ്. ഓക്കെ, അധ്യായം 11. അധ്യായം 11 വിശ്വരൂപം. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭൗതിക പ്രകൃതിയില് ഭഗവാൻ മറ്റുള്ളവർക്ക് ഞാൻ എങ്ങനെയാണ് ഭൗതിക പ്രകൃതി വ്യാപിച്ചിരിക്കുന്നത് കാണിച്ചു കൊടുക്കണമാണ് ശരിക്കും. അർജുനനെ കാണിച്ചു കൊടുക്കണം. നമ്മൾ അവ്യക്ത രൂപത്തിലാണ് ഭഗവാൻ നിലനിൽക്കുന്നതെന്നല്ല പറയുന്നത്. കാരണം ഈ ഭൂലോകത്തിൽ മുഴുവനും എങ്ങനെയാണ് അവ്യക്തിഗത രൂപത്തിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാനാണ് ശരിക്കും വിശ്വരൂപത്തിൽ കൂടെ ചെയ്യുന്നത്. അപ്പൊ അതില് നമുക്ക് ദേവതകളൊക്കെ എല്ലാതും കാണിക്കുന്ന ദേവതമാരൊക്കെ കാണുന്നുണ്ട് അല്ലെ. ഇതൊക്കെ ഭൗതിക ലോകത്തിന്റെ ഒരു രൂപം. അതാണ് വിശ്വരൂപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത് അത് വായിച്ചോളൂ. വിശ്വരൂപത്തിലെ അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വരൂപം. അർജുനവാച. മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ചിതം യത്ത് യോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ വിശ്വരൂപത്തിൽ അർജുനവാചിന് ഭഗവാൻ അർജുനൻ പറയാണ്, മദാനുഗ്രഹായ പരമം ഗുഹ്യമാത്മ സംചിതം യതോ യോക്തം വജസ്തേന മോഹേയം വിഗതോ മമാം. അർജുനൻ പറഞ്ഞ് പരമഗുഹ്യങ്ങളെ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ എല്ലാതും ഭഗവാൻ ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ആത്മീയ വിഷയങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അത് കേട്ട് എന്റെ അതിന്റെ വ്യാമോഹങ്ങൾ,
അതൊക്കെ മാറിയിരിക്കുന്നു. അതായത് തെറ്റുകൾ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട പല കാര്യങ്ങളുണ്ടാവും, അതൊക്കെ മാറിയിരിക്കുന്ന പറയുന്നത്. കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് അർജുനൻ ഈ അധ്യായത്തിൽ ഭഗവാനെ അപേക്ഷിക്കുന്നത്. ശരിക്കും അർജുനന് വേണ്ടിയല്ല ശരിക്കും വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക്. അർജുനൻ എന്തുകൊണ്ടാ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നാളെ ഭഗവാനാണെന്ന് പറഞ്ഞു വരരുത്, അവരപ്പൊ വിശ്വരൂപം കാണിച്ചു കൊടുക്കണം. അതിന് ആ വിശ്വരൂപം കാട്ടിത്തരാം. അപ്പൊ അത് മറ്റുള്ളവർക്ക് വേണ്ടി ബോധ്യപ്പെടുത്താനാണ് വിശ്വരൂപം ചോദിക്കുന്നത്. വാസ്തവത്തിൽ ദർശനം മാത്രമേ അർജുനൻ പോലുള്ള ഏതൊരാളും ഭയപ്പെട്ടു പോകുന്നത് എത്ര വിശ്വരൂപം. പക്ഷെ കരുണാനിധിയ കൃഷ്ണൻ അത് കാണിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ആദ്യമേ രൂപം കൈക്കൊള്ളുന്നു. അതാണ് ഭഗവാന്റെ ശക്തി കാരണം കൊണ്ടാണ് വിശ്വരൂപം, അല്ലെ? ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ എന്താണ്, ഭഗവാൻ ആദ്യം സാമസുന്ദര രൂപത്തിൽ നിന്ന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത് വീണ്ടും സാമസുന്ദര രൂപത്തിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഭഗവാൻ. അതായത് ഒരു പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്ക് പോവാ, അത് എനിക്ക് വീണ്ടും അതേ പൊസിഷനിലേക്ക് വരാനുള്ള കഴിവ് ഭഗവാനുണ്ട്. അപ്പൊ ആ വിശ്വരൂപം തന്നെ സാധാരണ ജനങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും എന്നാ പറയുന്നത്. പക്ഷെ എന്താണ്, ഭഗവാൻ അർജുനന് അത് അർജുനന്റെ ആഗ്രഹപ്രകാരം അത് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കാണാൻ തന്നെ എന്താണ് ചെയ്യുന്നത് നമുക്കറിയാലോ, ദിവ്യമായ ചക്ഷുസ്സുകൾ അർജുനന് കൊടുക്കുന്നുണ്ട്. അന്ന് അത് കാരണം കൊണ്ടാണ് അർജുനൻ അത് കാണാൻ തന്നെ കഴിയുന്നത്, അല്ലാത്തവർക്ക് അത് കാണാൻ തന്നെ കഴിയില്ല. കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങളും കാരണമെന്നും പരമാത്മ രൂപേണ അദ്ദേഹം എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്ന് അർജുനന് വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോള് അത് എല്ലാവരും ഉള്ളിലും കുടികൊള്ളുന്നുണ്ട്, ഉള്ളിലും കുടികൊള്ളുന്നുണ്ട്, പുറമേയും കുടികൊള്ളുന്നുണ്ട് എന്ന് പറയാം. നമ്മളൊരു കല എടുത്തു കഴിഞ്ഞാൽ കലത്തിന്റെ ഉള്ളിൽ ആകാശമുണ്ട്, പുറമേ ആകാശമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഉള്ളിലുണ്ട് പുറത്തുണ്ട്. അപ്പൊ ഇത് ശരിക്കും അർജുനൻ അത് ശരിക്കും മനസ്സിലായി കഴിഞ്ഞു, അതാണ് അത് പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭവാപ്യയോ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ ത്വത്ത കമലപത്രാക്ഷ മാഹാത്മ്യമഭിചാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവ്യഭ്യയോ ഹി ഭൂതാനാം ശ്രുതവിസ്തരയോ മയാ തത്തോ കമലപത്രാക്ഷ മഹാത്മമഭിചാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങൾ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങേക്ക് നിന്ന് കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങൾ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും അർജുനൻ അത് ഭഗവാൻ അത് പറഞ്ഞു കൊടുത്തു. അപ്പൊ വർണ്ണിച്ച് തീർക്കാനാത്ത വൈഭവങ്ങൾ ഞാൻ മനസ്സിലായി. അപ്പൊ ഭഗവാന്റെ വൈഭവങ്ങളെ ഒരിക്കലും എണ്ണി തീർക്കാൻ പറ്റില്ല, അത് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞെന്ന് അർജുനൻ പറയുന്നു. ഇവിടെ അർജുനൻ കൃഷ്ണനെ കമലാക്ഷ എന്ന് അഭിസംബോധന ചെയ്യുന്നു. കൃഷ്ണന്റെ കണ്ണുകൾ താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ കാണപ്പെടുന്നു. അതാണ് കമലാക്ഷ എന്ന് പറഞ്ഞ കണ്ണ്. ഭഗവാന്റെ കണ്ണ് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെയാണ്. അതാണ് അർജുനന് ഭഗവാനെ കമലാക്ഷൻ എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മളിപ്പോ സാധാരണ കണ്ണ് നമ്മൾ ഇത്രയല്ലേ ഉള്ളൂ, ഭഗവാന്റെ കണ്ണിന്റെ നീളം വളരെ കൂടുതലായിരിക്കും. നമുക്ക് എല്ലാ ഇതിൽ ശ്രദ്ധിച്ചാലേ അറിയില്ല, ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ നമുക്കറിയാം നീളം വളരെ കൂടുതലാണ് താമരപ്പൂവിന്റെ ഇതളെന്ന് പറയുന്നത്. ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭവും പ്രഭാവ സ്ഥാനവും ഭഗവാനാണ്. അത് നമുക്കറിയാം. ഭഗവാന്റെ എല്ലാതും സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്നാണ്. സൃഷ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഭഗവാനിൽ നിന്നാണ്. എല്ലാത്തരം തിരോഭാവങ്ങളുടെയും ഹേതുഭൂതനാണെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് കൃഷ്ണന്റെ സത്യം അർജുനൻ ഗ്രഹിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ഭഗവാനാണെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോരാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ സൃഷ്ടികർത്താവ് ഒരിക്കലും അതിൽ ഇൻവോൾവ് ആവില്ല. ഞാനത് പലപ്പോഴും പറയും, ഒരു മൊബൈൽ കമ്പനി മൊബൈൽ നിർമ്മിക്കുന്ന പോലെ തന്നെ. പക്ഷെ ഇതിലൊരു കാര്യമുണ്ട്, ഭഗവാന്റെ ശക്തി എപ്പോഴും എന്തുണ്ടാവും, അതിലുണ്ടാവുകയും ചെയ്യും. ഏത് സൃഷ്ടിയിലുള്ള സബ്ജക്റ്റിൽ ഏത് മാറ്റർ ആണെങ്കിലും അതിൽ ഭഗവാന്റെ ശക്തി ഉണ്ടാവും. പക്ഷെ എന്നാലും ഭഗവാൻ ഇതിൽ നിന്ന് വ്യത്യസ്തനുമായിരിക്കും. അതാണ് നമ്മള് ഭഗവാന്റെ സാമസുന്ദര രൂപത്തെ തന്നെ നമ്മൾ ആരാധിക്കണം എന്ന് പറയും. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണം. ആ നിറഞ്ഞിരിക്കുന്ന രൂപം തന്നെ ആ വിശ്വരൂപത്തിൽ കൂടെ അർജുനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ശ്ലോകം. ഏവമേതദ്യഥാ തത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. ഹരേ കൃഷ്ണ.
ഹരേകൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് ഏവമേതത്യഥാർത്ഥത്വം ആത്മനം പരമേശ്വരാധിഷ്ഠുമിച്ഛാമി തേ രൂപമൈശ്വര്യം പുരുഷോത്തമാം. ഹേ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങേ തന്നെ സ്വയം വിവരിച്ചതുപോലെ അവിടുത്തെ യഥാർത്ഥ സ്ഥിതി ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവയുടെ രൂപം എനിക്ക് കാണണം. അപ്പൊ അതാണ് പറഞ്ഞത്. വിശ്വരൂപ ഒരേ പോയിന്റ് ഉള്ളതില് എന്താണ്, അങ്ങയെ ഞാൻ അങ്ങയുടെ യഥാർത്ഥ രൂപത്തിൽ എന്റെ മുന്നിൽ കാണുന്നുണ്ട്. അപ്പൊ ഈ ശ്ലോകത്തിൽ നിന്ന് ക്ലിയർ കട്ട് മനസ്സിലായി ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞത് ഭഗവാൻ ഈ ശ്ലോകത്തിൽ, അർജുന ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് എന്താണ്? ആ ശ്യാമസുന്ദര രൂപം തന്നെ, അതാണ് അർജുനൻ, അതാണ് ആദിമമായിട്ടുള്ള രൂപം. അത് ക്ലിയർ ആയി. രണ്ടാമത്തത് അർജുനൻ ചോദിക്കണം എങ്ങനെയാണ്, ഈ വിശ്വത്തിലെങ്ങും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്ന പറയുന്നത്. അപ്പൊ വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് അതെങ്ങനെയാണ് അങ്ങ് വ്യാപിച്ചിരിക്കുന്നത് അത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ പുരുഷോത്തമ എന്ന സംബോധന അർത്ഥവത്താണ്. ഭഗവാൻ കൃഷ്ണൻ പുരുഷോത്തമനാകൽ അദ്ദേഹം അർജുനിലും കൂടിക്കൊള്ളുന്നുണ്ട്. അർജുനന്റെ ആഗ്രഹം എന്തെന്ന് അറിയുന്നുണ്ട്, എല്ലാവരും അറിയുന്നവൻ. അപ്പൊ പുരുഷോത്തമൻ നമുക്കറിയാം. അപ്പൊ അദ്ദേഹം എന്താ, അർജുനന്റെ ഉള്ളിലുണ്ട്. അർജുനൻ ആഗ്രഹിക്കുന്ന കാര്യവും ഭഗവാന് മനസ്സിലാക്കാനുള്ള ഇതുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് വിശ്വാസം ഉളവാക്കാൻ വേണ്ടി അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ ആഗ്രഹിക്കുന്ന കൃഷ്ണൻ അറിയാം. അപ്പൊ ശരിക്കും അത് ഭഗവാന് തന്നെ അറിയാം അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ വിശ്വരൂപം ആഗ്രഹിക്കുന്നത്. അത് അർജുനന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നാളെ ഒരു വ്യക്തി ഭഗവാനാണെന്ന് പറഞ്ഞു വരുന്നത്, ഭഗവാൻ എന്ന് പറഞ്ഞ് വിശ്വരൂപം കാണിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കണം. ഭാവിയിൽ അവതാര പുരുഷൻ നടിക്കുന്ന ചിലരുണ്ടാവുമെന്നതിനാൽ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇതൊരു ഉപയുക്തമാവാമെന്ന് അർജുനൻ ചിന്തിച്ചിരിക്കാം. അല്ലാതെ തന്റെ വിശ്വാസം സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഈ ദർശനത്തിന് ആവശ്യമായിരുന്നില്ല. അപ്പൊ ഒരു അർജുനൻ അത്രയും വലിയൊരു ഭക്തനാണ്. അപ്പൊ ഭക്തനെ സംബന്ധിച്ച് പിന്നെ പരീക്ഷണത്തിനൊന്നും ആവശ്യമില്ല. പക്ഷെ എന്താണ്, മറ്റുള്ളവർക്ക് ഇങ്ങനെ ഭഗവാനാണെന്ന് അവതാരമാണെന്ന് ധരിച്ചു നടക്കുന്നവർക്ക് അവരും ഇതേപോലൊക്കെ കാണിക്കണം. അതിനു വേണ്ടിയാണ് ശരിക്കും അർജുനൻ ഭഗവാനോട് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു തരാൻ പറയുന്നത്. കൃഷ്ണനാണെന്ന് തന്നെ അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യഥാർത്ഥം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപ ദർശനം നൽകാൻ സന്നദ്ധരാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലും ചുറ്റുപാടിലും ഒക്കെ ഉണ്ടല്ലോ ഭഗവാന്മാരും ദൈവങ്ങളും അതേപോലെ തന്നെ ഗുരുക്കന്മാർ, ഇതൊക്കെ ഉണ്ട്. ഇവര് അവരുടേതായ കാര്യങ്ങൾ മറ്റുള്ളവർ മുന്നിൽ ബോധ്യപ്പെടുത്തണം. അതാണ് ഇതിൽ കൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. മന്യസേതി തച്ചക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരേണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സേ യതി തച്ഛക്യം മയാം ദൃഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നെങ്കിൽ, അല്ലയോ സർവയോഗീശ്വര, ദയവായി നിശ്ചയമായ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണം. അപ്പൊ ഇതിൽ ശ്രദ്ധിച്ചാൽ അറിയാം, അർജുനൻ എന്താണ്, ഒരു വിനയത്തോടു കൂടിയാണ് അല്ലെ അത് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അത് പറയുന്നത്. കാരണം എനിക്കതിന് കഴിവുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാണ് ഭക്തന്റെ ലെവൽ എന്ന് പറഞ്ഞത്. നമ്മൾ എത്രയും ഭക്തി ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പൊ ഭഗവാനോട് തന്നെ പറയണം, എനിക്കത് കാണാനുള്ള കഴിവുണ്ടോ ഭഗവാനെ? ആണെന്ന് വെച്ച് എനിക്ക് കാണിച്ചു തരാം, അല്ലാന്ന് വെച്ച് എനിക്ക് വേണ്ട എന്നാ പറയുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. ഒരു ഭക്തന്റെ ആ അപ്രോച്ചാണ് അതിൽ കൂടെ കാണേണ്ടത് നമ്മള്. ശ്രീകൃഷ്ണ ഭഗവാന് ഭൗതിക കേന്ദ്രങ്ങൾ കാണാനോ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധ്യമല്ല. ആദ്യം മുതൽക്ക് പ്രേമപൂർണമായ അതീന്ദ്ര സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തന് മാത്രമേ ഭഗവത് ദർശനം സിദ്ധിക്കൂ. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ കഴിയില്ല. ഭഗവാനെ കാണുമെങ്കിൽ എന്താണ്, പ്രേമപൂർണമായ അതീന്ദ്ര സേവനം, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള പ്രേമപൂർവമായ സേവനമാണ് നമ്മൾ ഇപ്പോഴും ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെയാണ് അല്ലെ. ഇന്ദ്രിയത്തിന്റെ അപ്പുറത്തേക്ക് പ്രേമം നമ്മൾ കടക്കുമ്പോഴാണ് അതിനെ കറക്റ്റ് ഭക്തൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ അതും നമ്മൾ എപ്പോഴും പറയും, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഭക്തന്മാരാണെങ്കിലും ഭക്തിന്റെ പല ലെവലുകളും ഉണ്ടെന്ന് പറയാനുള്ള കാരണം, ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണ്, യോഗീശ്വരൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ചിന്താശക്തി, അല്ലെങ്കിൽ നമുക്ക് ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കില്ല. ഭഗവാന്റെ ഒരേ കാര്യങ്ങൾ, ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല. അതാണ് ഭഗവാൻ അചിന്ത്യൻ എന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങൾ.
സ്വതः അപ്രാപ്യനാണെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനും അതുകൊണ്ട് അർജുന കൃഷ്ണ അഹേതുമായ കനിവിനെ അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കുകയല്ല. അപ്പൊ എന്താണ്, ഭഗവാന്റെ കരുണയ്ക്ക് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയാണ് വേണ്ടത്, അതുപോലെ ആജ്ഞാപിക്കുകയല്ല. അതാണ് ഒരു ഭക്തൻ ഇപ്പൊ ഹിരണ്യകശിപു പറയുന്നത് എന്താണ്, ഇവിടെ നിന്ന് എനിക്ക് കാണിച്ചു താ എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അത് ഭക്തനല്ല. ഭക്തൻ എന്താണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുള്ള ഒരു ഭക്തൻ. അതാണ് ഇതിൽ കൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിലാണ് ഭഗവാൻ വിശ്വരൂപം കാണിക്കാനുള്ള പറയണ്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി സദസ്തോസ്ത സഹസ്രശ നാനവിധാനി ദിവ്യാനി നാനാവർണകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതിയിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ കണ്ടുകൊള്ളൂ എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ അത് കാണിച്ചിട്ടില്ല, കാണാൻ പറയും, എന്റെ രൂപങ്ങൾ കാണൂ എന്ന് പറയാണ്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. അതിന് വിശ്വരൂപം ഭൗതികതയാണ്, ആത്മീയത അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, അതേപോലെ തന്നെ അതാണ് പറഞ്ഞത്, ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. അപ്പൊ അതിനൊരു സ്റ്റാർട്ടിങ് ഉണ്ട്, എൻഡിങ് ഉണ്ട്, ഭൗതിക പ്രകൃതിനെ പോലെ തന്നെ. പക്ഷെ എന്താണ്, ഭഗവാൻ അതില്ല, ഭഗവാന്റെ അനന്തമാണ്. അതാണ് കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. അപ്പൊ വിശ്വരൂപം എന്ന് പറഞ്ഞത് ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് അർജുനന് കാണിച്ചു കൊടുക്കണതാണ്. അത് ഡയറക്റ്റ് ആത്മീയമായിട്ട് അതിന് ബന്ധമില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരമവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അതാണ് ഈ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം മറ്റുള്ള രൂപങ്ങൾ നമുക്കറിയാം, ബാക്കിയുള്ള ആത്മീയ രൂപങ്ങൾ മുഴുവനും വൈകുണ്ഠ ലോകങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ സഹചാരികളായിട്ട് നിലനിന്ന് പോകുന്നതാണ്, അവതാരങ്ങളാണ്. പല അവതാരങ്ങൾക്ക് ഒരേ ഡ്യൂട്ടീസ് ഉണ്ടാവും, അത് അവർ ചെയ്യുന്നല്ലാണ്ട് വേറെ അവർക്ക് കണക്ഷൻ ഇല്ല. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. ഒരു ഭക്തനായി സാധാരണ ഈ രൂപത്തിൽ ഭഗവാനെ ദർശനിക്കുമെന്ന വിശേഷ താല്പര്യം ഉണ്ടാവാറില്ല. കാരണം എന്താണ്, ഭക്തൻ ഒരു ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിനോട് ഇഷ്ടമുണ്ടാവില്ല. ഭക്തന് ഏത് സമയത്താണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പൊ ആത്മീയതയിലേക്ക് വരുമ്പോൾ എന്താണ്, ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം മാത്രമായിരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ച് ആഗ്രഹം ഉണ്ടാവുക. അതാണ് പറഞ്ഞത്, ഒരു ഭക്തന് ഭഗവാനെ ഭഗവാനെ ഒരു വിശ്വരൂപത്തിൽ ദർശിക്കാൻ താല്പര്യപ്പെടാറില്ല എന്ന് പറഞ്ഞു. ഭക്തൻ ഭഗവത് കാരുണ്യം മൂലം ഈ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കും ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല താനും. അപ്പൊ ഈ രൂപം തന്നെ എന്താണ്, ഈ വിശ്വരൂപത്തിൽ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണാനും അതിന്റെ ഭഗവാന്റെ ഒരു കരുണ അല്ലെങ്കിൽ ഈ കഴിവ് സിദ്ധിച്ചവർക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ഈ രൂപം, അതായത് ആത്മീയ രൂപവും കാണാനും പറ്റില്ല സാധാരണക്കാർക്ക്, വിശ്വരൂപവും കാണാൻ കഴിയില്ല. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് രണ്ടും കാണാനുള്ള കഴിവുണ്ട്. പക്ഷെ ഒരു ഭക്തൻ എന്താ ചെയ്യുക, വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ എന്താണ്, ഏത് സമയത്തും ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തെയാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. 6-ാമത്തെ പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനോ മരുതസ്തദാ ബഹൂന്യാ ദൃഷ്ടപൂർവാണി പശ്യാശ്ചാര്യാണി ഭാരതശ്രേഷ്ഠ. ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചു കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ വീണ്ടും ആ വിശ്വരൂപത്തെ പറ്റി പറയാണ്. പശ്ചാദ്യൻ വസുനാം രുദ്രാൻ അക്ഷനമരുതസ്തദാ ബഹൂനാം ദൃഷ്ടപൂർവാണി പശ്ചാശ്ചരണി ഭാരതശ്രേഷ്ഠ. ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, ദേവന്മാർ തുടങ്ങി ഇതിനു മുന്നും മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ ഇതാരും ആദ്യം കാണിച്ചിട്ടില്ല, നിന്റായിട്ട് അങ്ങനെയാണ് പറഞ്ഞല്ലേ. ഇത് ആദിത്യന്മാർ, വസുക്കൾ, ഇവരൊന്നും ഇതിനു മുന്നും മറ്റാരും കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് വിശ്വരൂപം ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ കൃഷ്ണന്റെ ആത്മസുഹൃത്തും തികച്ചും അഭിജ്ഞാനമാണെങ്കിലും അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പരിപൂർണമല്ല. അപ്പൊ ഭഗവാന്റെ ഭക്തനാണ്, അതൊക്കെ ശരിയാണ്, എല്ലാ കാര്യവും
കാര്യങ്ങൾ ഭഗവാനെ പറ്റിയൊക്കെ അറിയാന്ന് വെച്ച് കഴിഞ്ഞാലും പരിപൂർണമായിട്ടുള്ള അറിവില്ല. ഭഗവാനെ അറിയുന്നത് ഭഗവാന് മാത്രമുള്ളൂ, പിന്നെ ആർക്ക് അറിയാൻ തന്നെ കഴിയില്ല. ഭഗവാന്റെ നാനാ രൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ട് അറിഞ്ഞിട്ടുള്ള മനുഷ്യരില്ല. അപ്പൊ ഭഗവാൻ എന്താണെന്ന് ഒരു വ്യക്തിക്കും മനസ്സിലാകില്ല. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്. അതാണ് പറഞ്ഞത് രുദ്രന്മാർ, വസുക്കൾ, ആദിത്യന്മാർ ഇവർക്ക് പോലും ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ നിനക്കായിട്ട് അത് കാണിച്ചു തരുന്നു, നീ ദർശിച്ചോളൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇഹ ഹസ്തം ജഗത്കൃഷ്ണം പശ്യാത്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇഹൈകസ്തം ജഗത്കൃഷ്ണം പശ്ചാത് സചരാചരം മമ ദേഹഗുഡേകേശ യശ്ചന്യദൃഷ്ടുമിച്ഛസി. അല്ലേ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളുക. നീ എന്താണ് ആഗ്രഹിക്കുന്നത് അത് മുഴുവനും നീ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളുക. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും. അപ്പൊ ഇപ്പൊ കാണാൻ നീ ആഗ്രഹിക്കുന്നതല്ല, നാളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലും. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ അറിയാം അർജുനന്റെ ആഗ്രഹം എന്താണെന്ന്. നാളത്തെ ആഗ്രഹവും ഇന്ന് അറിയാം ഭഗവാൻ. അതാണ് പറഞ്ഞത്, നാളെ ഇതൊക്കെ നീ ആഗ്രഹിക്കും, അത് മുഴുവൻ ഇപ്പൊ തന്നെ നീ അത് കണ്ടുകൊള്ളുക. സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഒരു വിദഗ്ധനായ ശാസ്ത്രജ്ഞനും പ്രപഞ്ചത്തിൽ മറ്റിടങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാനാവില്ല. അർജുനെ പോലുള്ള ഒരു ഭക്തനാകട്ടെ പ്രപഞ്ചത്തിൽ ഏതൊരു മൂല്യം അവിടെ നടക്കുന്നത് കാണാം. അതാണ് ഒരു വലിയ ശാസ്ത്രജ്ഞന്മാർ, സയൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞ വ്യക്തികൾക്കൊന്നും ഒരിക്കലും മറ്റുള്ള പ്രപഞ്ചങ്ങളിൽ ഈ പ്രപഞ്ചത്തിന്റെ കാര്യം തന്നെ അറിയില്ല, പിന്നെ അടുത്ത പ്രപഞ്ചത്തിൽ ഭൂമിയിലെ തന്നെ കാര്യം തന്നെ അവർക്ക് മുഴുവൻ അറിയില്ല. അപ്പൊ അർജുനെ പോലുള്ള ഒരു ഭക്തനാവണമെങ്കിലോ പ്രപഞ്ചത്തിൽ ഏതൊരു മൂലയും അവിടെ നടക്കുന്നത് കാണാൻ കഴിയും. ആരുടെ കാരുണ്യത്തിൽ? ഭഗവാന്റെ കാരുണ്യത്തിൽ മാത്രമേ നമുക്കുള്ള മറ്റുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ഭൗതികമായിട്ട് മുന്നോട്ട് പോയാലും നമുക്ക് ഒരു കാര്യവും നമുക്ക് മനസ്സിലാവില്ല. കഴിഞ്ഞതോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാവിയിൽ സംഭവിക്കാവുന്നത് എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണൻ അർജുനൻ നൽകി. ആ ഒരു കഴിവ് അർജുനന് നൽകിയത് കാരണം കൊണ്ടാണ് അർജുനനെ കാണാൻ നാളെ പറഞ്ഞ പോലെ തന്നെ ഭാവിയിലും അതേപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അർജുനന് അത് കാണാൻ കഴിഞ്ഞത്. കൃഷ്ണന്റെ കാരുണ്യത്താൽ അർജുനന് സകലതും കാണാൻ കഴിവുണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യമില്ലാതെ നമുക്കൊന്നും കാണാൻ കഴിയില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ എല്ലാതും കാണാൻ കഴിയുകയും ചെയ്യും. അതാണ് ഇതില് പറയുന്നത്. 8ാമത്തെ ശ്ലോകം. നതു മാം ശക്യസേ ദ്രംഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുഷു നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാതു മാം ശക്യേസ്യ ദ്രേഷ്ട അനന്യൈവ ച ചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യാമേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ദിവ്യ ചക്ഷുസ്സു ഞാൻ നൽകുന്നു. എന്റെ വിഭൂതികളെ യഥാർത്ഥത്തിൽ കണ്ടുകൊള്ളൂ. അപ്പൊ ഇതിന് നമുക്ക് ഒരു കാര്യം മനസ്സിലായി. ഭഗവാൻ തന്നെ പറയണേ, ഭഗവാനെ കാണണമെങ്കിൽ നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അത് സിമ്പിൾ ആയിട്ട് ക്ലിയർ ആയി അല്ലെ? ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ദൃശ്യനാകില്ല. അതിന് വേണം നമ്മളെ അതീന്ദ്രിയ അവസ്ഥ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കരുണ നമുക്ക് ഉണ്ടായാലേ ഭഗവാനെ നമുക്ക് ദൃശ്യമാകുകയുള്ളൂ. ഒരു ശുദ്ധഭക്തൻ കൃഷ്ണനെ ദിവ്യോജ്ജത രൂപത്തിലല്ലാതെ വേറെ രൂപത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അർജുനൻ എന്താണ്? അർജുനന് വേണ്ടിയല്ല ചെയ്തത് അല്ലെ, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അർജുനൻ ശരിക്കും അയാൾ ശുദ്ധ ഭക്തനാണ്. അപ്പൊ എന്താണ്? ദിവ്യോജ്ജ രൂപത്തിൽ സദന ശ്യാമസുന്ദര രൂപത്തിൽ തന്നെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണം മാറ്റുകയാണ് കൃഷ്ണൻ നിർദ്ദേശിച്ചത്. അപ്പൊ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റല്ല, വീക്ഷണാണ് മാറ്റുന്നത്. കൃഷ്ണന്റെ ആത്മീയമായ ബന്ധം പുലർത്തിപ്പോരുന്ന ഭക്തന്മാർ അദ്ദേഹത്തിന്റെ പ്രേമഭാവത്തിലാണ്, അനിശ്ചര്യമായ വിഭൂതി പ്രദർശനത്തിലല്ല ആകൃഷ്ടരാകുന്നത്. അതാണ് നമ്മള്
ഇപ്പൊ സാധാരണ രീതിയിൽ നമുക്കറിയാം പല സിദ്ധന്മാരുണ്ട്, യോഗാഭ്യാസങ്ങൾ കാണിക്കുന്നവരുണ്ട്, അതിൽ ആകൃഷ്ടരായിട്ട് പോകുന്ന വ്യക്തികളുണ്ട് അല്ലെ. നമ്മുടെ സമൂഹത്തിൽ പലതും കാണാൻ പറ്റും, കുറെ സിദ്ധികളൊക്കെ കാണിക്കും. അപ്പൊ അങ്ങനെ കാണിക്കും. അപ്പൊ ശരിക്കും ഒരു ഭക്തനാണെങ്കിൽ ഇങ്ങനത്തെ ഭഗവാന്റെ തന്നെ വിഭൂതികളിൽ ആകൃഷ്ടരാവില്ല എന്ന് പറയുന്നത്. അവരെന്താണ്, ഭഗവാന്റെ പ്രേമബന്ധനത്തിലാണ് അവരുള്ളത്, പ്രേമഭാവത്തിലാണ് അവർക്ക് ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത്. കൃഷ്ണനോടൊപ്പം കളിച്ചു വന്ന കുട്ടികളെല്ലാം പരിശുദ്ധമായ ജീവാത്മാക്കളാണെന്നും അനേകായിരം ജന്മങ്ങൾ കൊണ്ട് ഇങ്ങനെ അവർക്ക് കൃഷ്ണനുമായി കളിക്കാൻ സാധിച്ചെന്നും പ്രസ്താവിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം ഭഗവാനെ ഒപ്പം ഗോപന്മാര് അല്ലെ ഭഗവാനെ കൂടെ കളിച്ച് നടക്കാണ് അവര്. അപ്പൊ അത് അവർക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടണമെങ്കിൽ അവര് അത്ര അനേകായിരം ജന്മങ്ങള് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തവരാണ് അവർ. അല്ലാതെ സാധാരണ രീതിയിൽ അവർക്ക് അങ്ങനത്തെ ഉള്ള കളിക്കൂട്ടുകാരനായിട്ട് ഭഗവാനെ കിട്ടില്ല എന്നാ പറയുന്നത്. അത് ഭഗവത്ഗീത പറയുന്നതാണ്. ആ ബാലന്മാർ കൃഷ്ണൻ പരമദ്യപുത്രനെ അറിഞ്ഞിരുന്നില്ല. അവർ കൃഷ്ണന്റെ ഉത്തമ സുഹൃത്താണ്. അത് ശരിക്കും ഭഗവാൻ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ ശരിക്കും അതും ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, അതല്ല നമ്മ ഭഗവാനാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭഗവാനോട് അതുപോലെ പെരുമാറാൻ കഴിയില്ല അല്ലെ. ആ കളിക്കൂട്ടുകാരനായിട്ട് തന്നെ അതിന് ഭഗവാന്റെ മോളിൽ കയറി നിന്നിട്ടാണ് അവർ കളിക്കുക. അപ്പൊ അതാണ്. അപ്പൊ അത് ഒരു പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അവർ അറിഞ്ഞാണെങ്കിൽ അവർക്ക് അത് ചെയ്യാനും കഴിയില്ല. അപ്പൊ ആ ലീല ഭഗവാൻ അതുപോലെ തന്നെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ ഓരോരുത്തർക്കും ഭഗവാന് നമ്മളെ ലെവൽ അനുസരിച്ചും ഭഗവാന്റെ അത്തരം പൊസിഷൻസ് ഭഗവാൻ കൊടുക്കും. അതാണ് ഭഗവാൻ പിന്നെ ഭക്തന്റെ മനസ്സിലാണെന്ന് പറയുന്നതിന്റെ കാരണം. 9ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സഞ്ജയോവാച ഏവമുക്താ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഃ ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതിലാണ് പറയുന്നത്, സഞ്ജയൻ പറയാണ്, ഏവമുക്തോ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവ്, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു. ആ ശ്ലോകം 10ഉം 11ഉം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അനേകവക്ത്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോത്യതായുധം ദിവ്യമാലാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആ രൂപം സഞ്ജയൻ പറഞ്ഞു, ഈ രൂപം ഭഗവാൻ കാണിക്കണമെന്ന്. അപ്പൊ ആ രൂപത്തിന്റെ വർണ്ണനയാണ് ഇതിൽ പറഞ്ഞത്. അനേക വക്ത്രനയന അനേക അത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യേനോദായതം ദിവ്യമാലാംബരം ധരം ദിവ്യഗന്ധാനുലേപനം സർവൈശ്വര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തിയായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങൾ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യമായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യമായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതവാഹവും തേജോമയും അമേയമായ സർവവ്യാപ്തിയുമായിരുന്നു ആ രൂപം. ആ രൂപത്തെ പറ്റി വർണ്ണിക്കാനാണ്. അപ്പൊ അത് നമുക്കറിയാം. അപ്പൊ പ്രപഞ്ചത്തിൽ എങ്ങുമായി ചിതറിക്കിടക്കുന്ന ആവിഷ്കാരം കൃഷ്ണന്റെ കാരുണ്യത്തിൽ ഒരിടത്തിരുന്നു കൊണ്ട് അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിച്ചു. കൃഷ്ണന്റെ മഹാപ്രഭാവമാണ് ഇതിന് കാരണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, അർജുനൻ കണ്ടെന്ന് പറയുമ്പോള് നമുക്ക് സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മള് ഒരു പിക്ചർ കാണുന്ന വെച്ച് നമ്മൾ അത് മാത്രമല്ലേ കാണുന്നുള്ളൂ. പക്ഷെ ഇതല്ല. അർജുനൻ എന്താ കാണുന്നത്? ഈ മഹാപ്രപഞ്ചം മുഴുവൻ ഒന്നിച്ച് കാണാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക ആ അവസ്ഥ. ആ പ്രപഞ്ചത്തിന് മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണാണ്. അതാണ് ആ ഒരു ശക്തി ഭഗവാൻ കൊടുത്ത കാരണം കൊണ്ട് ഭഗവാൻ അർജുനന് അത് കാണാൻ കഴിയുന്നത്. അതാണ് ദിവ്യചക്ഷുസ് കൊടുത്തു എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ഈ ശ്ലോകം എടുത്തോളൂ. ഹരേ കൃഷ്ണ.
ദിവി സൂര്യസഹസ്രസ്യ ഭവേതു ഗവദുത്തിദാ യദി ഭാസദൃശ്യ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദിവ്യ സൂര്യ സഹസ്രസ്യ സദൃശ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തോടെ തുല്യമായിരുന്ന വിശ്വാത്മകമായ ഭഗവത് രൂപം. അപ്പൊ നമ്മളിത് ചിന്തിക്കണം, അത് നമുക്കൊരു വർണ്ണനയാണ്, അല്ലാണ്ട് 1000 സൂര്യന്മാർ ഉദിച്ചെന്നുള്ള രീതിയല്ല. അങ്ങനെയാണ്, അത്രയും പവറാണ് ഭഗവാന്റെ ശക്തി എന്നാണ് ഇതിൽ കൂടെ പറയുന്നത്. സഞ്ജയനും ധൃതരാഷ്ട്ര ആ സമയത്ത് രണാങ്കത്തിൽ ഉണ്ടായിരുന്നില്ല, എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. അപ്പൊ വ്യാസദേവന്റെ, അതാണ് നമ്മൾ എന്തൊരു കാര്യം ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്കൊന്നും നടക്കില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? അപ്പൊ എന്താണ്? വ്യാസന്റെ അനുഗ്രഹം, ആ വ്യാസന്റെ അനുഗ്രഹം ഉള്ള കാരണം കൊണ്ടാണ് സഞ്ജയന് ഇതെല്ലാം കാണാൻ കഴിഞ്ഞത്. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോടെ 1000 സൂര്യൻ ഒരുമിച്ചോട് ഉദയത്തോട് ഉപയോഗിച്ചോട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. അപ്പൊ ശരിക്കും എന്താണ്? ധൃതരാഷ്ട്രർക്ക് കാണാൻ കഴിച്ചില്ല അല്ല. അപ്പൊ എന്താണ്? അതിന്റെ ഒരു ഏകദേശം ഒരു രൂപമാണ് 1000 സൂര്യന്മാർ എന്ന് പറയുമ്പോൾ 1000 സൂര്യൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതൊരു വർണ്ണന മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ശക്തിനെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ വർണ്ണിക്കുന്നു, അത്ര ഉള്ളൂ അതിൽ പറയുന്നത്. 12 ആയില്ല, നമുക്ക് ജസ്റ്റ് റിവ്യൂ ചെയ്ത് പോവാം. അപ്പൊ വിശ്വരൂപം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് പറയുന്നതാണ് വിശ്വരൂപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആദ്യത്തെ ഇതിൽ പറയുന്നത്, ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അർജുനൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങ് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്ന് എന്നിരുന്നാലും എല്ലാ ഉപദേശങ്ങളും എനിക്ക് തീർന്നിരിക്കുന്നു പറയുന്നത്. രണ്ടാമത്തേല് പറയുന്നത് ഈ എല്ലാ വൈഭവങ്ങളും എനിക്കൊക്കെ മനസ്സിലായി എന്ന് പറയുന്നുണ്ട് അർജുനൻ. പിന്നെ എന്താണ്? മൂന്നാമത്തേലാണ് അർജുനൻ പറയുന്നുണ്ട്, അങ്ങ് എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ ഉൾച്ചേർത്തിട്ടുള്ളത്, അത് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ശരിക്കും അത് അർജുനന് കാണാൻ മാത്രമല്ല, അർജുനൻ ഉദ്ദേശിച്ചത് എന്താണ്? നാളെ മറ്റുള്ളവര് ഭഗവാൻ എന്ന് പറഞ്ഞു വരുമ്പോൾ അവരും വിശ്വരൂപം കാണിക്കേണ്ടി വരും. അപ്പൊ അതിനും കൂടി മാത്രമാണ് അർജുനൻ അത് കാര്യം പറയുന്നത്. അപ്പൊ അതില് അങ്ങനെയാണ്. പിന്നെ ഭഗവാൻ അത് ആ രൂപം കാണിക്കാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ആ രൂപം കാണിച്ചു കൊടുക്കാണ്. അപ്പൊ അതിലുള്ളതാണ്. അപ്പൊ അതില് ദേവന്മാരുണ്ട്, വസുക്കളുണ്ട്, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, അങ്ങനെ എല്ലാവരും കൂടെ ഉള്ള ആ രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെ അർജുൻ നീ കാണിച്ചു ഇപ്പോൾ. പിന്നെ അർജുനനോട് പറയണ, നീ കാണാൻ ആഗ്രഹിക്കുന്നതും ഇപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നതും നാളെ കാണാൻ ആഗ്രഹിക്കുന്ന അടക്കം ഇപ്പോഴേ തന്നെ കണ്ടുകൊള്ളുക എന്ന് പറയുന്നത്. അങ്ങനെയാണ്. പിന്നെ നമുക്കറിയാം അർജുനനെ മീൻസ് മഹാഭാരത യുദ്ധം തന്നെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നീക്ക് എൻ്റെ ഈ വിശ്വരൂപം കാണണമെങ്കിൽ നിനക്ക് ഞാൻ ദിവ്യമായിട്ടുള്ള ചക്ഷുസ് നിനക്ക് ഞാൻ തരാം, അല്ലാതെ നിനക്ക് സാധാരണ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നിനക്ക് എന്നെ കാണാൻ കഴിയില്ല എന്നാ പറയുന്നത്. അപ്പൊ അടുത്തത് പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ, പിന്നെ അങ്ങനെയാണ് സഞ്ജയൻ പറയണ ആ രൂപം ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ആ രൂപത്തിന്റെ വർണ്ണനകളാണ്. പിന്നെ കുറെ ശ്ലോകങ്ങൾ മുഴുവനും ആ ശ്ലോകത്തിൽ ഭഗവാന്റെ ആ വിശ്വരൂപത്തിനെ പറ്റിയിട്ടുള്ള വർണ്ണനകളാണ് നടക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതൊന്നും ഭഗവാന്റെ രൂപം കാണുമ്പോൾ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളൊക്കെ അർജുനൻ കാണുന്ന ദിവ്യായുധങ്ങൾ, ദിവ്യ പുഷ്പമാലയങ്ങളൊക്കെ. പിന്നെ അതിനും കൂടെ ഒന്നും കൂടെ വർണ്ണിക്കുകയാണ്. ആ വർണ്ണനയിൽ പറഞ്ഞത് 1000 സൂര്യന്മാർ ഉദിച്ചത് പോലെയായിരുന്നു എന്ന് ഭഗവാന്റെ പ്രഭാവപുരം എന്ന് പറയുന്നത്. വീണ്ടും ഇത് വർണ്ണിച്ചുകൊണ്ടിരിക്കണാണ്. ഇത് വർണ്ണനയാണ് ശരിക്കും വിശ്വരൂപത്തില് മാക്സിമം വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു ഹോംവർക്ക് പോലെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്. ഭഗവാൻ പറയുന്നത് ദിവ്യ ചക്ഷുസ് അല്ലെ, ദിവ്യമായിട്ടുള്ള ചക്ഷുസ് ഞാൻ നിനക്ക് തരാം, അപ്പോൾ നിനക്ക് എന്റെ വിശ്വരൂപം കാണാൻ കഴിയുമെന്ന് പറയുന്നത് അല്ലെ. ഓക്കെ, ദിവ്യമായിട്ടുള്ള ചക്ഷുസ് കൊടുത്ത് അങ്ങനെ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപം കാണുന്നുണ്ട് അല്ലെ. അപ്പോ ഭഗവാനെ അർജുനൻ കാണുന്നുണ്ടല്ലോ അല്ലെ, ശ്യാമസുന്ദര രൂപം കാണുന്നുണ്ടല്ലോ. അതെങ്ങനെ നടക്കാം? അർജുനൻ ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട്. അത് നാളെ ഹോംവർക്ക് ആദ്യം കറക്റ്റ് ആയിട്ട് ആൻസർ പറയാം. ഓക്കെ.
ഞാൻ ചോദ്യം ചോദിച്ചില്ല. ആയ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ നിങ്ങളൊന്ന് ചെയ്തിട്ട് പറയണം നാളെ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇന്നത്തെ ഇതിൽ പറഞ്ഞിട്ടുള്ള വിശ്വരൂപം ചെറിയ ഇത് കഴിഞ്ഞു. വിഭൂതി യോഗത്തില് ഇതില്ല, കാരണം എല്ലാത്തിനെ പറ്റി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതിൽ വലിയ ഡൗട്ടുകൾ വരേണ്ട സാധ്യതയില്ല. ഇതില് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇത്രയും പറഞ്ഞതിൽ 12 ശ്ലോകത്തില് 12-13 ശ്ലോകമായില്ല നമ്മള്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ നിങ്ങളെ ലെവലിൽ നിന്ന്? ഓക്കെ. പിന്നെ ഓപ്പൺ ബുക്കിന്റെ ക്വസ്റ്റ്യൻസ് ആദ്യമായിട്ട് തന്നിട്ടുണ്ടല്ലോ അല്ലെ? 10ാമത്തെ ലെസന്റെ ക്വസ്റ്റ്യൻ ഉണ്ടോ പ്രഭു? അത് കാണുന്നില്ല അതിലിട്ടേല്. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണെന്ന്? ബ്രഹ്മാവിന്റെ ആയുസ് നമ്മൾ പ്രാവശ്യം കംപ്ലീറ്റ് കാൽക്കുലേഷൻ വെച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇപ്പൊ സമയം അതിലിട്ടിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നുകൂടെ ബ്രഹ്മ സെക്കൻഡ് പറഞ്ഞുതരാം. അത് കഴിഞ്ഞ ഇതിൽ വരുന്നല്ലേ? അത് കഴിഞ്ഞ മൊഡ്യൂളിൽ തന്നെ വരുന്നില്ല അത് ബ്രഹ്മര? ഏഴാമത്തെ അധ്യായം ചോദിക്കുന്നുണ്ട്. ഞാനൊന്നുകൂടെ പറയാതെ, നമുക്കറിയാം കലിയുഗത്ത് എന്ന് പറഞ്ഞാൽ 4,32,000 അല്ലെ? പിന്നെ അടുത്ത കലിയുഗത്തിന് മുന്നേ ഏതായിരുന്നു? ദ്വാപരയുഗം. അത് 4,32,000 × 2 8,64,000. ഞാനിതൊന്ന് സ്ലൈഡ് ഇത് കാണിച്ചു തരാം. ഒരു സെക്കൻഡ്. ഞാൻ ഒരു ഫയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതന്നെ അത് വെച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഒരു സെക്കൻഡ്. സ്ലൈഡ് കാണുന്നുണ്ടല്ലോ അല്ലെ? ഇത് 4,32,000. അത് കഴിഞ്ഞിട്ട് അതിന്റെ ദ്വാപരയുഗം ആകുമ്പോ 4,32,000 × 2 8,64,000 ഇരട്ടി. 4,00,000ന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം. പിന്നെ 4,32,000ന്റെ 3 ഇരട്ടിയാണ് 12,96,000 ദ്വാപരയുഗത്തിന്റെ വർഷം. പിന്നെ സത്യുഗം എന്ന് പറയുമ്പോ 4,32,000 × 4 അതിന് 17,28,000. ഇത് നമ്മളെല്ലാവരും കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുക 43,20,000 വർഷം കിട്ടും. 4 യുഗങ്ങളെയും കൂട്ടുമ്പോൾ അതിനൊരു ദിവ്യയുഗം അല്ലെങ്കിൽ ചതുർയുഗം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എന്താണ് 1000 കൊണ്ട് 1000 ചതുർയുഗങ്ങളുണ്ട്. 1000 ചതുർയുഗങ്ങൾ, അതായത് ഈ 4,32,000 × 1000. അപ്പൊ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ പകല്. അതിന്റെ കൽപ്പം എന്ന് പറയുന്നത് 4,32,000 × 1000. അതായത് 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അപ്പൊ എത്രയുണ്ട് നമ്മൾ ഏകദേശം ഇമേജ് ചെയ്യാം. × 2 രാത്രി ഉണ്ടല്ല, × 2. അപ്പൊ നമുക്ക് കിട്ടണ സംഖ്യയാണ് ഏകദേശം 86 കോടിയാ എത്ര കണ്ട ഒരു എമൗണ്ട് കിട്ടും നമ്മളത് മൾട്ടിപ്പിൾ ചെയ്യുമ്പോ. പിന്നെ നമുക്കറിയാം ഏതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസമായിട്ടുള്ളൂ ഇത്രയും വർഷം. അപ്പൊ അതേ × 360, അതായത് ഒരു ദിവസമായിട്ടുള്ളൂ, അതിന് 360 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ട നമ്മള്, അപ്പോൾ കിട്ടും. അതേപോലെ തന്നെ ബ്രഹ്മാവിന്റെ എത്ര, അതുപോലെ തന്നെ 100 വർഷം ബ്രഹ്മാവ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും കിട്ടും. ഏകദേശം 311 കോടി ലക്ഷം വർഷം കിട്ടും. 311 കോടി, ബുക്കിലുള്ള 311.40 ആണ് വരുന്നത്. ലക്ഷം കോടി വർഷം, ലക്ഷം കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. 311.40. ചെറിയ ഒരു മൈനറായിട്ട് എന്തോ കാൽക്കുലേഷന്റെ മിസ്റ്റേക്ക് ഉണ്ട്. 315 പറഞ്ഞിട്ടുണ്ടായിരുന്നു. 310 അത് ബുക്കിൽ തന്നെ ഉണ്ട്, അത് ഫിഗർ കറക്റ്റ്. പ്രഭു, അപ്പൊ പകല് ബ്രഹ്മാവിന്റെ ആ പകലിനെ മാത്രമാണോ കൽപ്പം എന്ന് പറയുന്നത്? രാത്രി
ഇല്ല രാത്രി വരില്ല, പകലിനാണ് ഇല്ല. കൽപ്പം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ. ഈ രാത്രിയിലാണ് എല്ലാവരും പിന്നെ ഭഗവാനിൽ ശയിക്കാന്ന് പറഞ്ഞു, ടെമ്പററി ആയിട്ടുള്ളത്. പിന്നെ മെയിൻ പ്രളയം വരാന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് നശിച്ചു പോകണമെന്ന് പറയും നമ്മള്. പിന്നെ അപ്പൊ ആ സമയത്ത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതും കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞാണ്. അപ്പൊ ഇത്രയും വരും, ലക്ഷം കോടി വർഷം. ഇതിൽ 311.40 എന്നാണ് എനിക്ക് തോന്നുന്നു ബുക്കിൽ എടുക്കണ ഫിഗർ. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ 04 എന്നാണ് വരുന്നത്, ചെറിയൊരു ഡിഫറൻസ്. 311.40 ലക്ഷം കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അത് ഭഗവാന്റെ ഒരു ശാസ്ത്രമുള്ളൂ. ഓക്കെ. ഹരകൃഷ്ണ പ്രഭു, ആ. കഴിഞ്ഞ മൊഡ്യൂളില് പിന്നെ ഓപ്പൺ ബുക്കും ക്ലോസ്ഡ് ബുക്കും തമ്മിൽ 1 മാസത്തിൽ കൂടുതൽ വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും ക്ലോസ്ഡ് ബുക്ക് എക്സാം വരുന്നത്? ഓക്സിജൻ 12 അധ്യായം കഴിഞ്ഞ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തോട്ടെ. ഞാൻ നോക്കിട്ട് പറയാതെ ഒരാഴ്ച 2 ആഴ്ച. 10ാമത്തെ ലെസന്റെ ക്വസ്റ്റ്യൻ ക്ലിയർ അല്ല അതില്. ക്വസ്റ്റ്യൻ ഇട്ടുണ്ടായിരുന്നു അത്. അതിലുണ്ട്. ഇതില് 10ാമത്തെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ലേ 10ന്റെ? അല്ല, അത് കാണുന്നില്ല ശരിക്കും അതില്. കാണില്ല, അത് ക്ലിയർ ഇല്ല അല്ലെ? ക്ലിയർ ഇല്ല. അതെ. അത് ഞാൻ പറയാം. PDF എടുത്താൽ മതി മാതാ. ഞാൻ PDF എടുത്തിട്ട് കുഴപ്പമില്ലല്ലോ, അത് തന്നെ PDF എടുത്തത്. PDF എടുത്താൽ കുഴപ്പമില്ല, പ്രിന്റ് എടുത്താൽ മതി. പ്രിന്റ് എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ 10ാമത്തെ? പ്രിന്റ് എടുത്ത പക്ഷെ 11 കാണുന്നില്ല, അതാണ് പ്രശ്നം. 11 ഉണ്ട്. 11 ഉണ്ടല്ലോ. പ്രിന്റ് എടുത്താൽ കുഴപ്പമില്ല, നോക്കിയിട്ട് കുഴപ്പമില്ല. അതെ, പ്രിന്റ് എടുത്താൽ ക്ലിയർ ആണ്. ശരിക്കും തെളിയല്ല, അതാണ് പറയുന്നത്. പ്രിന്റ് എടുക്കണം. ശരി, അപ്പൊ അത് നിങ്ങളൊന്ന് നോക്കുക. വേറെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ അയച്ചുതരണ്ടാവും, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ പ്രഭു, ഞാനിന്ന് അയച്ചിട്ടുണ്ട് പ്രഭു. അസൈൻമെന്റ് അയച്ചിട്ടുണ്ട്. ഒന്നും കൂടി വെച്ചിട്ടുണ്ട് പ്രഭു. മാതാജി തന്ന അതേ അഡ്രസ്സില്, അതേ ഇമെയിൽ ഐഡിയിൽ. ആ മെയിൽ ഐ ഡി അയച്ചിട്ടുണ്ട് അല്ലേ? അന്ന് ക്വസ്റ്റ്യൻ ആൻസർ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് അല്ലേ അത് കാലത്ത് കുറച്ചേരത്തെ? അതെ. ഓക്കെ. ഒന്നുകൂടി ചെക്ക് ചെയ്യുക അതെന്താ സംഭവിച്ചെന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മളെ ദീക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദീക്ഷയുടെ പേരായിരിക്കണം നമ്മൾ എഴുതേണ്ടത് എല്ലാ കറസ്പോണ്ടൻസിലും. പ്ലസ് നമ്മൾ ഉള്ളിലും അത് എഴുതണം, പേപ്പറുമേലും അത് എഴുതണം, അയക്കണ ഫയലിന്റെ പേരും അതായിരിക്കണം. അപ്പൊ പിന്നെ തെറ്റ് പറ്റൂല നമുക്ക്. അല്ലെങ്കിൽ പല പേരുകളും സംശയം, അപ്പൊ അവരയച്ചാണ് ഇവരയച്ചാണെന്നൊക്കെയുള്ള സംശയങ്ങൾ വരും. ഒന്നാമത്തെ പോയിന്റ്. ഓക്കെ, ഇത്രയുള്ളൂ പോയിന്റ്സ്. ശരി, അപ്പൊ നമുക്ക് നാളെ കാണാം. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് നിർത്താം. കൃഷ്ണ പ്രഭു, എന്റെ ക്ലോസ് ബുക്ക് ശ്രീരഞ്ജിനിയാണ്. എന്റെ ക്ലോസ് ബുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു കൺഫർമേഷൻ വേണം. ഏത്? എന്റെ ഓപ്പൺ ബുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് രണ്ടാമത് അയച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞുള്ള ക്ലോസ് ബുക്ക് കിട്ടിയോ എന്നുള്ള ഒരു കൺഫർമേഷൻ എനിക്കൊന്ന് കിട്ടണം. ഇല്ലെങ്കിൽ ക്ലോസ് ബുക്ക് കിട്ടിയിട്ടുണ്ട്. ക്ലോസ് ബുക്ക് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല മാതാജിനോട്. അതായത് ഞാൻ ഒരു സെക്കൻഡ്, സെയിം ഐഡിയയിലൂടെ അയച്ചത്. അല്ല, അത് ശരിയാണ്. അതെങ്ങനെ പറ്റിയെന്ന് അറിയില്ല. ഇപ്പൊ നമ്മള് ഓപ്പൺ ബുക്കിന്റെ മാത്രമാണ് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയോ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് സംശയം വേണ്ട. ഞാൻ 3 പേര് നമ്പർ വിളിച്ചില്ലേ, സംസാരിച്ചില്ല നമ്മള്. ഓപ്പൺ ബുക്ക് ഇന്ന് ഞാൻ അയച്ചിട്ടുണ്ട്. മറ്റേ ഞാൻ അതുകൊണ്ട് ചോദിച്ചു. ക്ലോസ് ബുക്ക് എല്ലാരും കിട്ടി, അതിന് പ്രശ്നമൊന്നുമില്ല. ഓപ്പൺ ബുക്ക് മാത്രമാണ് ചെറിയ ഡൗട്ട് വന്നത്. അതായത് എവിടെ എങ്ങനെ ആയെന്ന് മനസ്സിലായില്ല. ഓപ്പൺ ബുക്ക് ക്ലോസ് ബുക്ക് ഒക്കെ ക്ലിയർ ആണ്. ഹരകൃഷ്ണ പ്രഭുജി, എന്നാ ആദ്യം പ്രഭുജിക്ക് അന്ന് വാട്സാപ്പിൽ അയച്ചതുപോലെ അയച്ചാൽ അതൊരു പ്രൂഫ് ആവില്ലേ? ഇത് ഞങ്ങൾ അറിയുന്നില്ല കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ളത്. ഇനി അങ്ങനെ ചെയ്യണം. ഇനി അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ മാതാജിക്ക് അയച്ചിട്ട് അത് വായിക്കുമ്പോ ഒരു ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അല്ല, ഗ്രൂപ്പിൽ എല്ലാവരും ഒരേ സമയത്തല്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് പേഴ്സണൽ ആയിട്ട് കിട്ടും. അല്ല പ്രഭുജി, എല്ലാരും മറ്റേതിൽ ഇട്ടിട്ട് പ്രഭുജിക്ക് കൂടെ ഇട്ട് കഴിഞ്ഞാൽ മിസ്സായില്ല. കോപ്പി കൊടുക്കുമ്പോഴുണ്ടല്ലോ എന്റെ മെയിൽ ഐ ഡി കൂടെ തരാം. അപ്പൊ ഞാൻ ആ മെയിൽ ഐ ഡി കൂടെ ഫോർവേഡ് ചെയ്തോ. മെയിൽ ഐ ഡി വേണോ പ്രഭു? വാട്സാപ്പിൽ ഇട്ടാ പോരെ? അന്ന് ചെയ്ത പോലെ വാട്സാപ്പിൽ ഇട്ടാ പോരെ?
വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ കുറെ നാൾ കഴിയുമ്പോൾ പിന്നെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. മെയിലാകുമ്പോ ഒറ്റയ്ക്ക് മെയിൽ കെടുക്കുമല്ലോ അത്. അത് ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടത്. ഇനി മിസ് വരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ഫൈനൽ ചെയ്യാം. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇന്ന് അയച്ചത് റീസെന്റ് ചെയ്തത് അവിടെ കിട്ടിയെന്നുള്ളത് ശരി, ഞാൻ നോക്കിയിട്ട് പറയാം മാതാജി, കുഴപ്പമില്ല. ഞാൻ രണ്ട് കാര്യമാണ് ഞാൻ നോക്കിയിട്ടുണ്ട്. അത് നമുക്ക് ക്ലിയർ ചെയ്യാം, പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെ സംഭവിക്കാനിരിക്കുള്ള അതിന്റെ പ്രിക്കോഷൻസ് എടുക്കുന്നത്. ഓക്കെ, ശരി. നാളെ കാണാം. വഞ്ചകൽപരൂപച്ച കൃപാസിന്ധ്യ വെച്ച 14 പാവനേഭ്യ വൈഷ്ണവേഭ്യം നമോ. 11 കോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുദേവ്.